സിഇ 1842-നും സിഇ 1846-നും ഇടയ്ക്കുള്ള സ്വാതി തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലം തിരുവിതാംകൂർ രാജവംശത്തിന്റെ കലാരംഗത്തെ ഉത്കൃഷ്ടതയുടെ സുവർണകാലമായിരുന്നു. കുതിരമാളിക എന്ന പേരിൽ പ്രശസ്തമായ പുത്തൻമാളിക കൊട്ടാരം നിർമ്മിച്ചതും ഈ കാലത്താണ്. ആരോഗ്യമാർന്ന കുതിരകളുടെ രൂപം കൊത്തിവെച്ച മുഖപ്പുകൾ ഉണ്ടായതിനാൽ ഇതിന് കുതിരമാളിക എന്ന പേര് തികച്ചും അന്വർത്ഥമാണ്. തെക്ക് വശത്തേക്ക് അഭിമുഖമായി നിൽക്കുന്ന ഈ ഇരുനില മാളികയെക്കുറിച്ച് പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. വാസ്തുപരമായി തെക്ക് വശം മരണദേവനായ യമന്റെ ദിക്കായാണ് കണക്കാക്കുന്നത്. സ്വാതി തിരുനാളിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ഈ കുതിരമാളികയിൽ അധികകാലം താമസിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നത് ഒരു വസ്തുതയാണ്. കുതിരമാളികയിലേക്ക് താമസം മാറ്റി കഷ്ടിച്ച് ഒരു വർഷം കഴിഞ്ഞ് സിഇ 1847-ൽ അദ്ദേഹം നാടുനീങ്ങി. തെക്ക് വശത്തേക്ക് നീണ്ടുകിടക്കുന്ന മുഖപ്പും തടിയിൽ അതിമനോഹരമായ കൊത്തുപണികൾ കൊണ്ട് അലങ്കരിച്ച മൂന്ന് വിശാലമായ വരാന്തകളും ഈ മാളികയിൽ കാണാം. ചെരിഞ്ഞ മേൽക്കൂരകൾ തൂണുകൾ കൊണ്ട് നിർമ്മിച്ച വരാന്തകളിൽ കുളിർമയേകുന്നു. ഇവിടെ കാണുന്ന കൽത്തൂണുകൾ പുഷ്പങ്ങളുടെയും വാഴക്കൂമ്പിന്റെയും കൊത്തുപണികൾ കൊണ്ട് വൈശിഷ്ട്യമാർന്നവയാണ്. വലിയ വാതായനങ്ങളും നടുമുറ്റങ്ങളാൽ കാറ്റും വെളിച്ചവും കടക്കുന്ന വിധത്തിലുള്ള അകത്തളങ്ങളും ഇതിന്റെ പ്രത്യേകതയാണ്. ഇതിന്റെ തടി കൊണ്ടുള്ള മേൽത്തട്ടിൽ കാണുന്ന കൊത്തുപണികൾ വളരെ മനോഹരമാണ്. അന്നത്തെ കാലത്തെ മരപ്പണിക്കാരുടെ വൈദഗ്ധ്യം വെളിവാക്കുന്നതാണ് ഒന്നാം നിലയിലെ തടി കൊണ്ടുള്ള മേൽത്തട്ടുകൾ. ഈ കൊട്ടാരത്തിന്റെ ഒരു ചെറിയ ഭാഗം കുതിരമാളിക പാലസ് മ്യൂസിയം എന്ന പേരിൽ ഇപ്പോൾ മ്യൂസിയം ആക്കിയിട്ടുണ്ട്. ഇവിടെ പഴയ തിരുവിതാംകൂറിന്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന വസ്തുതകൾ സൂക്ഷിച്ചിരിക്കുന്നു. ദർബാറിലിരിക്കുന്ന രാജാക്കന്മാരുടെ ഗാംഭീര്യമാർന്ന ഛായാചിത്രങ്ങളും പഴയ ആയുധങ്ങളും ഒരാൾ വലിപ്പമുള്ള കഥകളി രൂപങ്ങളും രാജകീയ സ്വകാര്യ സാമഗ്രികളുടെ ശേഷിപ്പുകളും ഇവിടെ കാണാം. തിരുവിതാംകൂർ രാജവംശത്തിലെ ഏറ്റവും നല്ല ഭരണാധികാരിയും മികവുറ്റ സംഗീത രചയിതാവുമായ സ്വാതി തിരുനാൾ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായുള്ള സ്വാതി സംഗീതോത്സവം കുതിരമാളികയുടെ താഴത്തെ നിലയിലുള്ള വരാന്തയിലാണ് എല്ലാ വർഷവും നടത്തുക.